2 ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ 15% ഡിസ്കൗണ്ടിൽ കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോ ആണ് കേട്ടത്. ഈ വീഡിയോയിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഗിൾ ഉണ്ട്, പിന്നെ അമേരിക്കൻ പുള്ളി ഉണ്ട്, ബുൾമാസ്റ്റിഫ് ഉണ്ട്. നമ്മുടെ ബുൾമാസ്റ്റിഫിന്റെ പുതിയ ലിറ്റർ വേറെ ഇറങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നമ്മുടെ 100 രൂപയുടെ ഓഫർ തീർന്നിട്ടില്ല കേട്ടോ. 100 രൂപയ്ക്ക് 1 കിലോ ഡോഗ് ഫുഡ്, ആർക്കും കൊടുക്കാൻ പറ്റാത്ത സാധനം. നമ്മൾ 10 കിലോന്റെ ബാഗാന്നുള്ളൂ കേട്ടോ. 1 കിലോനായിട്ട് പാർസൽ ചെയ്യാൻ പറ്റില്ല, പൊട്ടിക്കാൻ പറ്റില്ല. കവർ പൊട്ടിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അത് എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പേര് എക്സ്പയറി ആവാറായ ഡോഗ് ഫുഡൊക്കെ പൊട്ടിച്ച് പാക്കറ്റാക്കി വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അറിവിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ എലി കടിച്ച സാധനം, നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. എലി കടിച്ചെങ്കിൽ അത് മാറ്റി നമ്മുടെ മാറ്റിയിട്ട് എലി കടിച്ചു എന്ന് പറഞ്ഞു കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ എക്സ്പയറി ആയതാന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഇതൊന്നല്ല, ഇത് പുതിയ സാധനം, പാക്കറ്റ്, പുത്തൻ പാക്കറ്റ്, 10 കിലോന്റെ പാക്കറ്റ് വീണ്ടും നമ്മൾ ഓഫർ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ തുടർന്ന് കാണാം. നമ്മുടെ ബീഗിളിന്റെ കുട്ടികൾ, ഇത് ഫീമെയില്, ഇത് മെയില് കേട്ടാ. 2 കുട്ടികളും ഉണ്ട് കേട്ടാ, 2 ഉണ്ട്. ഇനിയിപ്പോ നോ ഇനി 2 ആൾക്കാര് പുതിയ അതിഥികൾ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. നമ്മുടെ ഫുഡ് തയ്യാറായിട്ട് കേട്ടാ. ഫുഡ് കാണണം നിങ്ങക്ക്. 1 മിനിറ്റ്. ചിക്കൻ, മഞ്ഞപ്പൊടി, ചോറ്. ചോറ് കണ്ട എന്താണ്? ചിക്കനാണ് കേട്ടാ. ചിക്കൻ നമ്മളിനി അവസാനം ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞ് നാളേക്കുള്ള ഫുഡാണ് കേട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി, 1 പിടി ഉപ്പ് ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മുടെ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഡോഗ് ഫുഡാണ് ഫീഡ് ചെയ്യുന്നത് കേട്ടാ. ഒരു മിനിറ്റ്, പുതിയ 2 ആൾക്കാർ വന്നിട്ട് കാണിച്ചു തരാം. ബോർഡിങ് ആണ് കേട്ടാ. പേരൊക്കെ ഉണ്ട് ആൾക്കാരുടെ. ഇത് ടുട്ടൂന്ന് പേര് കേട്ടാ. ഇവനൊരു 10-12 വയസ്സായിന്ന് പറഞ്ഞ ബോർഡിങ്. അവര് ചെറിയൊരു ടൂർ പോയിക്ക. നമ്മുടെ ഒരു കസ്റ്റമറാണ്. 2 വീട്ടിലാണ് കേട്ടാ. പേരൊക്കെ ഇട്ടുണ്ട് 2 പേരുടെ ഇതില്. സുഖമായിട്ട് 2 പേര് ഇരിക്കണ്. ഫുഡ് ഇന്ന് കഴിച്ചിട്ടില്ല, വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. ഫുഡ് കൊടുത്തിട്ടുണ്ട്, ഡോഗ് ഫുഡും ചോറൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കനും കണ്ടാ കഴിച്ചിട്ടില്ല. കഴിക്കേ. വല ഞാനായിട്ട് സെറ്റ് ആയിട്ട് കേട്ടാ. മാറ്റാനും പിടിക്കാനും ഇടാനും കൊണ്ട് നടത്തിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. ലാസപ്സ എന്ന് പറഞ്ഞാൽ ലാസപ്സ മിക്സ് ആണ്, ഒറിജിനൽ അല്ല. ഇപ്പൊ പറയുന്നത് ശരി. ഗുഡ് ബൈ. 2 ഹസ്കി, 2 ഗോൾഡൻ. ജാക്കും സോണി കേട്ടാ. ഇത് ജാക്ക്, ഇത് സോണിയ, ഇത് റിൻഡോ. പിന്നെ നമ്മുടെ ഫീമെയിൽ കുട്ടിയിട്ടാ. അങ്ങനെ പേരിട്ടിട്ടില്ല, നമ്മള് പേര് തീരുമാനിച്ചിട്ടില്ല. കമന്റിൽ നല്ല പേരുകളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇല്ല. എന്നിട്ടാണ് ജാക്കിനെ പുറത്തേക്ക് പോകണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടണം. എന്താ ജാക്കിനെ ബ്രഷ് ചെയ്യാറതിൻ്റെ അതാണ്. അങ്ങോട്ട് പോയിട്ട് വേടാ ജാക്ക്. നമ്മുടെ ഡ്യൂട്ടിനെ പുറത്തേക്ക് ഇറക്കിണ്ട് കേട്ടാ. ഡ്യൂഡ്
Dude. Good boy, good boy. ഇതിന് വീഡിയോ പിടിക്കേണ്ട ഇഷ്ടമല്ലേ? ഡാ ഡ്യൂഡ്. ഇനി ഇവിടെ ലാറിൻ്റെ ഇട്ടാ ലാറ പുറത്തുണ്ട് കാണിച്ചു തരാം. ജർമ്മൻ ലാറ, 2 ലാറിൻ്റെ ഇട്ട ഇവിടെ. നക്കിറ്റ ലാറ, 1 ജർമ്മൻ ലാറ. വടി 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 ലാറ. ലാറ കം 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 കം. നമ്മുടെ 2 ജർമ്മനുകളാണ്. ഇത് ഫീമെയിൽ, മറ്റേത് മെയിൽ. എന്താ നമ്മുടെ ഗുണ്ടപ്പാട്ടാ. ഇപ്പം നമ്മുടെ കയ്യിൽ ബുൾ മാസ്റ്റിഫ് ഫീമെയിൽ റെഡിയിൽ കുട്ടികളുണ്ട് കേട്ടോ. റെഡിയിൽ ഫീമെയിൽ കുട്ടീൻ്റെ, പിന്നെ വേറെ പുതിയ ലിറ്ററുണ്ട്. അതിൽ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. ഗുണ്ടപ്പാ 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 കം കം കം. ഡാ എന്താ നമ്മുടെ ബുൾ മാസ്റ്റിഫ് ഗുണ്ടപ്പാട്ടാ. അവിടെ ഡുർണിൻ്റെ ഇട്ടാ. ഡുർണിക്ക് ഇഷ്ടമായിട്ടില്ല. ഗുണ്ടപ്പാനെ പുറത്തിറക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കല്ലേ. ഡുർണേ ഡാ ലാബർ ഡോഗാണ് കേട്ടോ. ലാബർ ഡോഗ് അലമ്പൻ. ഗുണ്ടപ്പയ്ക്ക് കൂട്ടിയെ കയറാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്. ഇവൻ ചാമ്പ്യൻ ടൈറ്റിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. പിന്നെ 4 CC ഒക്കെ അടിച്ച് നിൽക്കണു. ഒരു ഷോക്ക് പോയി 4 റിങ് ഉണ്ടായിരുന്നു. അത് പപ്പിയിലായിരുന്നു. ഇപ്പോൾ പ്രായപൂർത്തിയായിട്ട് ഇപ്പോൾ 2 മാസമായി. ഇപ്പോൾ ഷോക്ക് പോയിട്ടില്ല. പിന്നെ ഇത് ഹീര. സോണിയ. ഇത് ലാറാട്ടാ. ഇത് ബുജിട്ടാ. ബോർഡിങ് വന്നിട്ടുള്ളതാണ് ബുജി. ഷെയ്ക്കിൻ്റെ ഒരു ബുജി. ഷെയ്ക്കിൻ്റെ കട്ടർ. ഷെയ്ക്കിൻ്റെ എല്ലാവരും ബുജി ഭയങ്കര സ്നേഹ. ബുജീനെ അവിടെ ആക്കിയപ്പോൾ ചെറിയ 2 കുട്ടികളാട്ടാ. കരച്ചിൽ പെൺകുട്ടികളായിരുന്നു. അവിടെ ആക്കി പോണേനെ അവർ ടൂർ പോയിക്കുക 10 ദിവസത്തേക്ക് ബാംഗ്ലൂർ. അച്ഛൻ ബാംഗ്ലൂർ തോന്നുന്നുണ്ട്. ബീഗിളിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ. മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും കാണിച്ചിട്ടുണ്ട്. ഇത് റോക്കിട്ടാ. റോക്കിയുടെ വീട്ടുകാർ ദുബായി പോയിക്കുക. അപ്പോൾ 2 മാസത്തേക്ക് റോക്കി നമ്മളവിടെ ഉണ്ടാവും. നമ്മൾ കൊടുത്തിട്ടുള്ള തന്നെയാണ് കേട്ടോ റോക്കിനെ. റോക്കി കുട്ടാ. റോക്കി കുട്ടന് ഉഷാറായി. ഇവരൊക്കെ പുറത്തേക്ക് ഇറക്കിയൊക്കെ. ഈ ലാബ് കൊടുക്കാനുള്ള അല്ല കേട്ടോ. കഴിഞ്ഞ ഓഫർ ഇട്ടിട്ട് കൊടുത്തതാ. ഇവരെ കൊടുക്കാനുള്ള ഇവരൊരു ഡോക്ടർ മേടിച്ചുകൊണ്ട് എന്നിട്ട് തിരിച്ചുകൊണ്ട് വന്നു. പട്ടിക്കുട്ടികളില്ലാത്ത കാരണം നമ്മൾ തിരിച്ചെടുത്ത കേട്ടോ. ഇത് നമ്മുടെ ചാർലിയുടെ അമ്മ ഫീമെയിൽ. ഇത് ഡുർണി അല്ല ടുട്ടു.
റാംബോയെ റാംബോട്ടോ. നമ്മുടെ ചീടാപ്പീനെ കൊണ്ടുവന്നു കേട്ടാ. പേര് ആളുടെ നിങ്ങളുടെ പേര് ഡെന്നി. ഡെന്നിയിലെ എവിടെ സ്ഥലം? ചങ്ങാലൂരില്ലേ? തൃശ്ശൂർ തന്നെ. ഇത് ഫ്രണ്ടാ? ആ ഫ്രണ്ട്. അപ്പോൾ നമ്മുടെ ചീടാപ്പി പോവാണ്. ചീടാപ്പിക്ക് വല്ല പേരൊക്കെ തീരുമാനിച്ചാ? പോയിട്ട് വേണം അല്ലേ? ആ അപ്പോൾ 10 രൂപയ്ക്ക് നമ്മൾ ചീടാപ്പീനെ കൊടുക്കുന്നുണ്ട് ഓഫറിൽ. നിങ്ങളുടെ പേര്? ആഷിഖ്. എവിടെ? ചങ്ങാലൂരിന്. ഇഞ്ചിക്കുണ്ട്. എന്ത് ചെയ്യുന്ന? എഞ്ചിനീയറിങ്. ആളെന്ത് ചെയ്യുന്ന? അക്കൗണ്ടിങ്. ചീടാപ്പിനൊന്നും അതിൻ്റെ മുകളിലേക്ക് വെച്ചേ. ചാടിക്കോട്ടെ, കുഴപ്പമില്ല, അവൻ ചാടും. നമ്മുടെ ലാബിൻ്റെ കുട്ടീനെ കൊണ്ടുപോകണം കേട്ടോ. ചേട്ടൻ്റെ പേര്? അജേഷ് അല്ലേ? എവിടെ? എറണാകുളം. ആലുവയിൽ അല്ലേ? കുട്ടപ്പ എൻ്റെ പേര്? ഇമ്മാനുവല്. ദാവിദാ? പേട്ട പേരാണല്ലോ. ആ എത്രയല്ലേ പഠിക്കുന്നു? 1 4. ഏത് സ്കൂളില്? ജ്യോതി. എവിടെ? ആലുവയിൽ തന്നെ. ആ ഇത് അച്ഛൻ. ആ ഇമ്മാനുവലിന്റെ ഡാഡി അല്ലേ? ആ ഇത് ഡാഡിയുടെ ദാവീദ് അല്ലേ? ആ ദാവീദിന്റെ അപ്പൻ എന്ന് പറയാല്ലേ? അനിയന്റെ മോനല്ലേ? ആ അളിയനാണ് അല്ലേ? ആ ഓക്കെ. അപ്പൊ നമ്മുടെ ലാബിന്റെ കുട്ടീനെ ഓഫറിൽ കൊടുക്കണം കേട്ടോ. ആലുവയില് അജേഷ്. എവിടെ സ്ഥലം? കീഴ്മാട് അല്ലേ? രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്തില്ലേ? ആ ഓക്കെ. ആ അപ്പോൾ ലാബിൻ്റെ കുട്ടി പോവാണ് കേട്ടോ. അപ്പോൾ ലാബ് കഴിഞ്ഞു. ബുൾമാസ്റ്റിഫ് ഫീമെയിൽ പപ്പിറ്റാ. ടേബിൾ മാച്ച ആണാടെ കുട്ടിട്ടാ. മെയിൽ പപ്പിറ്റാ. ഇത് ബുള്ളിയുടെ 2 ഫീമെയിൽ കുട്ടികൾ കേട്ടോ. ഇത് നമ്മുടെ തൃശ്ശൂർ മിഷിയൻ കോട്ടേഴ്സിലത്തെ നമ്മുടെ കട കേട്ടോ. ഇനി കടയിലത്തെ ഓഫറിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കടയിൽ വിഷു ഈസ്റ്റർ ആശംസകളായിട്ട് അടിപൊളി ഓഫറുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൺലൈനിലായിട്ട് സാധനം കിട്ടും കേട്ടോ നമുക്ക്. ഇത് 3 അടിയുടെ കൂട് കേട്ടോ. ഇത് 3.5 അടിയുടെ കൂട് കേട്ടോ. കൂടുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കൂടുണ്ട്. പിന്നെ കിളികളുടെ കൂടുണ്ട് കേട്ടോ. അത് പല വലിപ്പത്തിലുള്ളുണ്ട്. കുറേ ട്രേ ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ ട്രേ 3 അടിയുടെ ട്രേ ഉണ്ട്. അതിൻ്റെ എല്ലാ ടൈപ്പ് ട്രേകളാണ് കേട്ടോ. കൂടിൻ്റെ അടിയിലൊക്കെ വയ്ക്കുന്ന ട്രേകൾ
ഫ്ലോറ് എന്താ 2-3 ടൈപ്പ് ഫ്ലോറുകളുണ്ട് കേട്ടോ. ടോയ്സ് റോയൽ കാന് നമ്മൾ വിഷു ഈസ്റ്റർ ആശംസകൾ കൂടെ നമ്മളൊരു ഡിസ്കൗണ്ട് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിസ്കൗണ്ടൊക്കെ ഉണ്ട്. ആശംസകൾ മാത്രമല്ല നമ്മുടെ കടയിലുള്ളത്, ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോൻ്റെ ചെറുവക സാധനത്തിനൊക്കെ ചെറിയ ഡിസ്കൗണ്ട് ഉണ്ടോ. 4 കിലോ 3 കിലോ മുതലുള്ള പാക്കറ്റിനൊക്കെ മിനിമം 15% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അല്ല ഏത് കമ്പനിയുടെ സാധനം 3 കിലോന് മുകളിൽ മേടിക്കുകയാണെങ്കിൽ സ്മാർട്ട് കാർട്ടിന് നിങ്ങൾക്ക് ഭയങ്കര ഓഫർ കേട്ടോ. എല്ലാവർക്കും സ്മാർട്ട് കാർട്ടിന് റേറ്റ് കൂടിയിട്ട് 1150. അതിൽ ക്ലിയർ ആവണില്ല കേട്ടോ. 8 മിനിറ്റ് ക്ലിയർ ആവില്ല, ഭയങ്കരമായിട്ട് ചെറുത്. 1150 രൂപയോട്ടോ 3 കിലോൻ്റെ സ്മാർട്ട് കാർട്ട് നമ്മുടെ കടയിൽ MRP ഇട്ടാ. അതിൽ നമ്മൾ 15% ഡിസ്കൗണ്ടിൽ കേട്ടോ. അതുപോലെ കുറേ ഫുഡുകളുണ്ട് കേട്ടോ. വിന്നർ പ്ലസ് ഉണ്ട്. എല്ലാത്തിനും നമ്മൾ 15%. പെഡിഗിരി 15%. പെഡിഗിരി പ്രോ 15-ൽ കൂടുതൽ കിട്ടും. റോയൽ കാൻ ഇതൊക്കെ 15%. 1 കിലോനെ 15 ഇല്ല കേട്ടോ. പിന്നെ ചെറിയ ഇതിനൊന്നും 15 ഇല്ല, അത് പ്രത്യേകം പറയുന്നു. പിന്നെ ഏത് സാധനങ്ങളും മേടിക്കുകയാണെങ്കിലും നമ്മൾ 15% ഡിസ്കൗണ്ടാണ് കേട്ടോ. വിഷു ഈസ്റ്റർ പിന്നെ റംസാൻ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ മിയവിനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. 15%. ഏത് സാധനം എടുത്താലും 15% കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ 400 ഗ്രാമിൻ്റെ പാക്കറ്റിനൊക്കെ ചെറിയ ഡിസ്കൗണ്ട് ഉള്ളൂ. എന്നാലും ഡിസ്കൗണ്ട് ഉണ്ടാവും. അതിന് മുകളിലുള്ള അതിനൊക്കെ പൂച്ചയുടെ ഫുഡൊക്കെ 1 കിലോ മുതൽ അങ്ങോട്ട് ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ അത് ബ്രീഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഹഗ് ആൻഡ് വർക്കിൻ്റെ ഷാമ്പൂ കേട്ടോ. 2000 സംതിങ് അങ്ങോട്ട് വരെയുള്ളൂ. പിന്നെ ഇതെന്നിട്ട് അതെ പ്യുവർ പെറ്റിൻ്റെ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. കിലോന് 100 രൂപ 1795 ഉണ്ടാ. റൂൾസുകാർ വന്നിട്ട് ഇത് വെച്ചേക്കണമെന്നുണ്ടാ. അത് അലങ്കരിച്ചിട്ടുള്ളതാണ്. പ്യുവർ പെറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റോയൽ കാൻ പെഡിഗിരി ഇതൊക്കെ മേടിക്കുമ്പോൾ 15% ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. മേരഡോഗ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കാറ്റ് ഫുഡ് ഉണ്ട്. കാറ്റ് ഫുഡ് ഇതേ പ്യുവർ പെറ്റിൻ്റെ ഒരെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഇട്ടാ. 90 രൂപയുള്ളോട്ട് ഈ പാക്കറ്റിന്. ടോയ്സ് ചോക്ക് ചെയിനുകൾ എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബേർഡ്സിൻ്റെ ചെറിയ ഇതുണ്ട്. ബേർഡ്സിൻ്റെ തീറ്റയൊക്കെ 50% ഡിസ്കൗണ്ട്. 50. ഇവിടെയുള്ള വിലയുടെ പകുതി പൈസ കൊടുക്കണ്ടോ. മീനിൻ്റെ തീറ്റ എല്ലാം കിട്ടും. ഇതിൻ്റെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ആക്സസറീസ് ബ്രഷ് എല്ലാത്തിനും. ഇത് റാംബോൻ്റെ കുട്ടികൾ കേട്ടോ. സൈബീരിയൻ ഹസ്കി. ഇത് ഫീമെയിൽ കുട്ടിയാണ് കേട്ടോ. കോപ്പർ ആൻഡ് വൈറ്റ് കേട്ടോ കളറ്. ഇനി വേറെ കുട്ടികളുണ്ട് കേട്ടോ. മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. കോപ്പർ കളറിൽ മെയിലുണ്ട്. ഇത് നോർമലൈസാണ് കേട്ടോ. ഇനി ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫീമെയിലുണ്ട്. ഇതും നോർമലൈസാണ്. കുട്ടികൾ അടിപൊളി കുട്ടികളാണ് കേട്ടോ. സർട്ടിഫിക്കറ്റ് മൈക്രോചിപ്പ് എല്ലാം ഉണ്ട്. പിന്നെ അതെ ഇത് മെയിലാണ് ബ്ലൂ ഐസ് ഉള്ളത് കേട്ടോ. മെയിൽ മാത്രമല്ല. മെയിൽ 30 രൂപ, ബ്ലൂ ഐസ് മറ്റേതൊക്കെ 25 രൂപ. അങ്ങനെയാണ് നമ്മൾ ഓഫർ ഇട്ടാണത് കേട്ടോ. അപ്പോൾ അടിപൊളി സൂപ്പർ കുട്ടികളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഉണ്ടാ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ കേട്ടോ. ഓക്കെ.